എല്ലാവരും അർണവ് ടെക്നോളജി എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് RC കാറിന്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കാറൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് കാറിന്റെ ടയറും എല്ലാം പൊളിയാണ്. പിന്നെ ഷോക്ക് അബ്സർ ഉണ്ട്, രണ്ടെടുത്തുണ്ട്. പിന്നെ ഇനി വരുന്ന മോട്ടർ എന്ന് വെച്ചാൽ 2 മോട്ടറാണ് ഇനി വരുന്നത്. പിന്നെ LED ബൾബുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. അത് ഓൺ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വേറെ എന്താണെന്ന് വെച്ചാൽ പൊളി കാറാണ്. നമുക്ക് ഇനി ഇതിൻ്റെ റിമോട്ടിലോട്ട് പോവാം. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇത് കാറിൻ്റെ ഇത് ഓണാക്കുന്ന ബട്ടൺ ഉണ്ട്. ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്, ഇത് ഫ്രണ്ട്, ഇത് റിവേഴ്സ്. പിന്നെ ഇത് വരുന്നതെന്ന് വെച്ചാൽ പിന്നെ റിമോട്ടൊക്കെ മാസാണ്. ഓക്കെ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.